ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മുഫി സ്വീറ്റ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് മോമോസ് ആണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ മോമോസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി, അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കിത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഈ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ബീഫ് വേവാനുള്ള പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ആ 2 കപ്പ് മൈദ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഉപ്പും ഓയിലും എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം കൂടാണ്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. എനിക്കിപ്പോൾ ഏകദേശം 1/2 കപ്പ് വെള്ളമാണ് ആവശ്യം വന്നിട്ടുള്ളത്. ഇനി ഇത് നന്നായി കുഴച്ചതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് പരട്ടിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മൾ മസാല റെഡി ആവുന്ന ടൈമിൽ ഇതൊന്ന് ആ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര പേസ്റ്റായിട്ട് അടിച്ചെടുക്കരുത്. ഇത് ഈ ഒരു പാകത്തിന് ജസ്റ്റ് ഒന്ന് കടിക്കുന്ന ആ ഒരു പാകത്തിനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാലക്കുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സവാള ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വലിയ പച്ചമുളകും ചെറിയതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി വേണ്ട. ഇനി നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിലൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സവാള ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സവാള ഒരുവിധം വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി പച്ചമുളകും ഇതിലേക്ക് ചതച്ചത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ലേശം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഗ്രൈൻഡറിൽ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ബീഫിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് സവാള വാട്ടിയെടുക്കരുത്. അതിൻ്റെ ഒരു പച്ചമണം പോണ വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് മോമോസിന് വേണ്ടിയിട്ടുള്ള ചട്നിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഉണക്കമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയാകും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ലപോലെ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവിലൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് തന്നെ അടിച്ചെടുക്കുക. അതിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് സോയാ സോസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസ് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇതൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക.
അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മൈദപ്പൊടി തന്നെ എല്ലാ ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം പകുതി നമുക്കെടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് തിന്നായിട്ട് പരത്തിയെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അടപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കട്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് താഴെ നിന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. അങ്ങനെ എല്ലാം ഇതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് എടുത്തിട്ട് മാറ്റാം. എന്നിട്ട് പതുക്കനെ ഇതേപോലെ ഒന്ന് എടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിന് സെൻട്രലായിട്ട് മസാല വെച്ച് കൊടുക്കുക. അപ്പോൾ മസാല ഭയങ്കരമായിട്ട് കുറേ വെച്ച് കൊടുക്കണ്ട, കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നേക്കാൾ നല്ലത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് പതുക്കനെ അതേപോലെ ഒന്ന് ഞെറി പോലെ അങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ സൈഡിൽ നിന്നും ഇതേപോലെ ചെയ്തെടുക്കുക. ഒരു കിഴി പോലെ ഒരു മോഡലാക്കിയിട്ട് ചെയ്യുക. സാധാരണ ഒരു മോമോസിൻ്റെ മോഡൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് ലാസ്റ്റ് എല്ലാം കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ ഷേപ്പ് കിട്ടും. അങ്ങനെ നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക. അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. മസാല കൂടി പോകരുത്, കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതേപോലെ എല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ മസാല കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് എഡ്ജ് ഭാഗം എത്തുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കുക. കൂടി പോകരുത്, കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിന് കിട്ടും. ഇത് ചെയ്തെടുക്കാൻ സിമ്പിളാണ്. അങ്ങനെ നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം അതേപോലെ തന്നെ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പകുതി ഫ്രൈ ചെയ്യാനും പകുതി ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പുറത്തെ കളറൊക്കെ മാറിയിട്ട് ഉള്ളിൽ അധികം വെവാണ്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ലാസ്റ്റ് കോരി എടുക്കുന്ന ടൈമിൽ നമുക്കിത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കോരിയെടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഈ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കുക. അങ്ങനെ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതും ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി നിന്ന് ഓരോന്നായിട്ട് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആവി കയറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ തട്ടുമ്പിൽ കുറച്ച് ഓയിൽ പറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഇനി ഓരോ മോമോസായിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ആവിയിൽ വേവിച്ചെടുത്ത മോമോസും മറ്റൊരു ഭാഗത്ത് ഫ്രൈഡ് മോമോസാണ്. നമ്മളെ ചട്നി സെൻട്രലായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോമോസാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ സെയിം തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാം. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചട്നി ഉണ്ടാക്കാൻ ഒട്ടും മറക്കരുത്. ഈ ചട്നി കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ വേണം നിങ്ങൾക്ക് കുറച്ചും കൂടി സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഉള്ളിലൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും. അതും കൂടി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. ടേക്ക് കെയർ.